മിശിഹായ സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, വിശുദ്ധ മറിയം ത്രേസ്യയെക്കുറിച്ച് നാം ഇന്ന് വിചിന്തനം ചെയ്യുന്നത് കുടുംബ പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥ എന്നുള്ള നിലയിലാണ്. തീർച്ചയായും ആ അമ്മയിലൂടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുക കുടുംബ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ സഭയെ മാത്രമല്ല ഈ കേരള ജനതയെപ്പോലും ഉണർത്തിയ ഒരു അമ്മയാണ്. ആ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ പരിശുദ്ധ മറിയത്തിലൂടെ നമുക്ക് സംസാരിക്കാൻ സാധിക്കും. കാരണം അമ്മ അതുപോലെയായിരുന്നു, നിശബ്ദമായിട്ട് പ്രവർത്തിച്ച ഒരു വ്യക്തിത്വനുടമയാണ്. കർത്താവിൻ്റെ വചനത്തിലൂടെ നമുക്ക് കടന്നു പോകാം. എന്താണ് കർത്താവ് നമ്മോട് പറയുന്നത് മറിയം ത്രേസ്യയെക്കുറിച്ച് പറയുമ്പോൾ? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25:40 കർത്താവ് പറയുന്നുണ്ട്. അവസാന വിധിയെക്കുറിച്ച് പറയുമ്പോൾ ആ രാജാവ് പറയുന്നൊരു കാര്യമുണ്ട്. രാജാവ് മറുപടി പറയുക, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. പാവപ്പെട്ടൊരു മനുഷ്യന്, ഒരു വ്യക്തിക്ക് എന്ത് ചെയ്തു കൊടുത്താലും അത് ദൈവത്തിനാണ് ചെയ്തു കൊടുക്കുന്നത് എന്ന ബോധ്യം, ആ ബോധ്യത്തിലേക്ക് നയിക്കുന്ന ആ അനുഭവ തലങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ മറിയം ത്രേസ്യയിൽ നിറഞ്ഞു നിന്നിരുന്നത്. മറിയം ത്രേസ്യയ്ക്ക് ആരെയും പേടിയില്ലായിരുന്നു, ഭയമില്ലായിരുന്നു. കാരണം എന്താ? മറ്റൊന്നുമല്ല, താൻ ചെയ്യുന്നതെല്ലാം ദൈവത്തിന് വേണ്ടിയാണെന്നുള്ള ബോധ്യമുണ്ടായിരുന്നു. ഓരോ മക്കളെ കാണുമ്പോഴും ആ മക്കളിൽ ദൈവത്തെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മറിയം ത്രേസ്യയെക്കുറിച്ച് പറയുമ്പോൾ ഒരു സംഭവം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഇതാണ്. അതായത്, മറിയം ത്രേസ്യ തൻ്റെ സഹോദരിമാരോടൊത്ത് ഭവനങ്ങളിൽ എന്താ പറയുന്നത് പ്രേക്ഷിത പ്രവർത്തനത്തിനായിട്ട് ഇറങ്ങാറുണ്ട്. അങ്ങനെ ഇറങ്ങി കുറച്ച് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ഭവനം, വഴിയരിയിലൂടെ കടന്നു പോകുമ്പോൾ ഒരു കുടിൽ, ഭവനം എന്ന് പറയാൻ പറ്റില്ല, ഒരു കുടിൽ, ആ കുടിലിൽ നിന്ന് ഒരു കരച്ചിൽ, ചെറിയൊരു കരച്ചിലാണ് കേട്ടത്. അവർ മറിയം ത്രേസ്യയും തൻ്റെ സഹോദരിമാരും കൂടി ആ കുടിലിലേക്ക് പ്രവേശിക്കുകയാണ്. ആ കുടിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് എന്താണ് കാണുന്നത്? വളരെ ദയനീയമായ ഒരു അനുഭവമാണ്, സാധാരണ കാണാൻ സാധിക്കാത്ത ഒരു അനുഭവം. ഒരമ്മ മരിച്ചു കിടക്കുകയാണ്. ആ അമ്മയുടെ അമ്മിഞ്ഞപ്പാൽ കുടിക്കുവാനായിട്ട് ആ കുഞ്ഞ് വെമ്പുന്ന അതിനിടയിലുള്ള കരച്ചിലാണ് ആ കൊച്ചിൻ്റെ. അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേൾക്കുന്ന കരച്ചിൽ, അതിന് രോദനമെന്ന് പറയില്ലേ? ഒരു കുഞ്ഞിൻ്റെ അമ്മയിൽ നിന്നും തനിക്ക് ലഭിക്കേണ്ട ആ സ്നേഹം അമ്മിഞ്ഞപ്പാലിലൂടെയാണ് ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അമ്മയിൽ നിന്ന് സ്നേഹം ലഭിക്കുക. അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോൾ തീർച്ചയായും ആ അമ്മയിലുണ്ടായ അനുഭവം മറ്റൊന്നുമല്ല, ആ സ്ത്രീ മരിച്ചു കിടക്കുക, ദരിദ്രരോടുള്ള ആ ഒരു അനുകമ്പ. ആ അമ്മ ആ കുഞ്ഞിനെ വാരിയെടുക്കുക, ആ അമ്മ വാരിയെടുത്തിട്ട് തൻ്റെ സഹോദരിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞ്, ഇവരെ, ഈ കൊച്ചിനെ നോക്കുക. എന്നിട്ടും കുറച്ച് ആൾക്കാരെ വിളിച്ച് ആ സ്ത്രീയുടെ ശവം മറവ് ചെയ്യാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്യുക. ഇവിടെ നാം കാണുന്നത് ഇദ്ദേഹം പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. മറിയം ത്രേസ്യ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാവോ? ആരോരുമില്ലാത്തവരെ സഹായിച്ചാൽ ദൈവം തരുന്ന കൂലി എത്രയോ വലുതാണ്. ആ ഒരു ബോധ്യം എപ്പോഴും മറിയം ത്രേസ്യ തൻ്റെ സഹോദരിമാരോട്, സഹസഹോദരിമാരോട് പറയാറുണ്ട്. നമ്മൾ സഹായിക്കേണ്ടത് മറ്റാരെയുമല്ല, പിന്നെ ആരെയാണ്? ആരോരുമില്ലാത്തവരെയാണ്. കാരണം അവർക്കാണ് തുണയില്ലാത്തത്, അവർക്കാണ് ഒന്നുമില്ലാത്തത്, അവർക്ക് ദൈവം മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്ത. അപ്പോൾ ദൈവം മാത്രമേ ഉള്ളൂ അവരെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ സഹായിക്കണം, ഞാൻ സഹായിച്ചാലേ ദൈവത്തിന് എന്നിലൂടെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് ശരിക്കും പറഞ്ഞാൽ പരസ്നേഹ പ്രവർത്തനം എന്ന് പറയുന്നത്. ഈ കുടുംബ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് കുടുംബങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ആ കുടുംബത്തിന് നൽകേണ്ട അനുഭവം ഇതാണ്. ആ അമ്മയിൽ, അതായത് ദൈവസ്നേഹത്തിൽ വളർന്ന് വിശുദ്ധിയിൽ അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ട് മുന്നോട്ട് കടന്നു പോകണമെങ്കിൽ എന്ത് പറ്റുമെന്നും കൂടി മറിയം ത്രേസ്യയുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതെല്ലാം കടന്നു പോകുമ്പോൾ പല പരീക്ഷണങ്ങളും ജീവിതത്തിലുണ്ടാകും, അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമില്ല. അത് ഓർത്തുകൊണ്ട് ആ കാലഘട്ടത്തിൽ ആരും ഇറങ്ങിപ്പുറപ്പെടാത്ത ചില മേഖലകളിലേക്കാണ് മറിയം ത്രേസ്യ കടന്നു പോകുന്നത്. തീർച്ചയായും ആ മറിയം ത്രേസ്യയിലൂടെ
നാം കാണുന്ന ആ അനുഭവം ഇന്നും നമുക്ക് തുടരാൻ സാധിക്കുകയില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, സാധിക്കും. അതിനുള്ള മനസ്സുണ്ടാകണം. ദൈവത്തിൻ്റെ മനസ്സ് നമ്മുടെ ഹൃദയത്തിൽ നിറയണം. അതായത് ദൈവ മനസ്സെന്ന് പറയുന്നത് ദരിദ്രരോടുള്ള ഒരു അനുകമ്പ മാത്രമല്ല, ദരിദ്രരുടെ വശം, അതായത് വശം ചേരുക എന്ന് പറയും, ചേർന്ന് നിൽക്കുക എന്ന് പറയും. അപ്പോൾ കുടുംബ പ്രേക്ഷിതത്വം എന്ന് പറയുന്നത് അതാണ്, കുടുംബത്തോട് ചേർന്ന് നിൽക്കുക. മറിയം ത്രേസ്യയിൽ ഉണ്ടായിരുന്ന ആ അനുഭവം, ആ വിളങ്ങിയിരുന്ന ആ പുണ്യം എന്ന് പറയുന്നത് ഇതാണ്. അതായത് പരസ്നേഹ പ്രവർത്തനങ്ങളുടെ ഒരു വശമാണത്. അതിനേക്കാൾ ഉപരിയായിട്ട് കുടുംബത്തിലേക്ക് പ്രവേശിക്കുന്ന, ഒരു കുടുംബത്തെ സഹായിക്കുമ്പോഴുണ്ടാകുന്ന അനുഭവം, അത് ഒരു വളരെ ആഴമേറിയ വിശ്വാസത്തിൻ്റെ ഒരനുഭവമാണ്. ഇതിന് കാരണം എന്താണെന്നറിയാവോ? സ്വർഗസ്ഥനായ പിതാവിനോട് അത്രമാത്രം തീവ്രമായിട്ട് പ്രാർത്ഥിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. നമുക്കറിയാം, മറിയം ത്രേസ്യ ഒരു ഈ സ്ഥാപനം തുടങ്ങുന്നതിന് മുമ്പ്, ഈ പ്രേക്ഷിത പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വീട്ടിലായിരിക്കുമ്പോൾ തന്നെ ഈ ഒരു അനുഭവം ഉണ്ടായിരുന്നു. അതായത് തൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് മാതൃകയായി തീരണമെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മിൽ നിറഞ്ഞു നിൽക്കണം എന്നുള്ളൊരു ചിന്ത. തീർച്ചയായും അതുകൊണ്ടാണ് പരീക്ഷണങ്ങളോടൊപ്പം അവൾക്ക് സ്വർഗീയ അനുഭൂതിയും ഉണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ഒരാൾ വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ഔസേപ്പിലോൻ എന്ന് പറയുന്ന മനുഷ്യൻ കണ്ട കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ദൃക്സാക്ഷിയായിട്ട് പറയുന്നതാണ് ആ മനുഷ്യൻ, തെറ്റയിൽ എന്ന് പറയുന്ന വീട്ടിലെ ഔസേപ്പ് ലോനപ്പൻ. അദ്ദേഹം പറയുകയാണ്, ത്രേസ്യ സ്വന്തം മുറിയിൽ ചുവരിൽ കുരിശ് രൂപത്തിൽ കിടക്കുന്നതായി കണ്ടുവെന്നും അവളുടെ ശരീരത്തിൻ്റെ പല ഭാഗത്ത് ചോര പൊടിഞ്ഞിരുന്നുവെന്നും പാരവശ്യത്തിൻ്റെ അവസാനത്തിൽ അവളെ ജീവച്ഛവമായി കണ്ടുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ജീവച്ഛവമായി കിടന്നിരുന്ന മറിയം ത്രേസ്യ പിറ്റേ ദിവസം ദിവ്യവിളിക്ക് കടന്നു വരുമ്പോൾ അദ്ദേഹം അത്യന്തം ആശ്ചര്യപ്പെട്ടതായിട്ടും പറയുന്നുണ്ട്. ഇവിടെ എന്താണ്? സഹനത്തിൻ്റെ തീച്ചുളയിലൂടെ ആണ് ശരിക്കും പറഞ്ഞാൽ മറിയം ത്രേസ്യയ്ക്ക് ഈ പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരാൻ സാധിക്കുക. അപ്പോൾ പ്രാർത്ഥന, ദൈവവുമായി ചേർന്നുള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥനയുടെ അന്ത്യത്തിൽ സംഭവിക്കുന്നത് എന്താണ്? തീക്ഷ്ണത വർദ്ധിക്കും. ദൈവവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്തും ചെയ്യാൻ, മറ്റുള്ളവർക്ക് വേണ്ടി എന്തും ചെയ്യാനുള്ള ആ ഒരു സന്നദ്ധത, അതാണ് നാം കാണുക. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധ മറിയം ത്രേസ്യയിലേക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്ന് വെച്ചു കൊടുക്കുക. ആ മറിയം ത്രേസ്യയിലൂടെ ദൈവം നമുക്ക് തരുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? കുടുംബങ്ങളെ സഹായിക്കുന്ന, ഏതൊരു കുടുംബത്തെ, ഇവിടെ ജാതി മതഭേദമന്യേ, കുടുംബങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ്. അവരെല്ലാം ദൈവത്തിൻ്റെ മക്കളാണെന്നുള്ള ബോധ്യത്തോടെ ആരോരു പോരുമില്ലാത്തവരെ സഹായിക്കുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് നിറയും. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി വിശുദ്ധ മറിയം ത്രേസ്യ നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കാനായിട്ട് ദൈവസന്നദ്ധയിൽ പ്രാർത്ഥിക്കാൻ സന്നദ്ധയാണ്. നമുക്ക് മധ്യസ്ഥം വ്യാഴ്ച പ്രാർത്ഥിക്കാം.